Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Jai Shri Radha Govinda. അപ്പോൾ ഇന്നലെ അധ്യായം 5-12 വരെയുള്ള ശ്ലോകങ്ങൾ ഇന്നലെ നമ്മൾ നോക്കുകയുണ്ടായി. നിഷ്കാമ കർമ്മയോഗത്തെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയുടെ നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്നതിലൂടെ നമ്മൾ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്നാണ്. ഇന്നലെ അതുവരെയാണ് നമ്മൾ പഠിച്ചത്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുന്നു? ആ ജ്ഞാനത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കർമ്മബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തരാകുവാൻ സാധിക്കുന്നു. അപ്പോൾ അർജുനന്റെ സംശയം ഉണ്ടായത്, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുകയാണോ, അല്ല കർമ്മങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയാണോ? സന്യാസം എന്ന് പറയുമ്പോൾ കാമ്യ കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിക്കുക, ലൗകിക വ്യവഹാരങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭക്തിയിലേക്ക് പ്രവേശിക്കുക, അതാണ് സന്യാസം. അപ്പോൾ അതാണോ ശ്രേഷ്ഠമായിട്ടുള്ളത്? അതോ നേരെ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുകയാണെങ്കിലും ഭക്തി പുരസരം കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അതെല്ലാം തന്നെ ഭക്തി പുരസരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണോ? ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഭഗവാൻ സാഖ്യയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസത്തെയും കുറിച്ച്, അതിൽ വ്യത്യാസമില്ല. സാഖ്യയോഗികളും ഭക്തിയോഗികളും ഒരേ വഴിയിലേക്ക് തന്നെയാണ് പോകുന്നത്. രണ്ടുപേരും എത്തിച്ചേരുന്നത്, രണ്ടുപേരും പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് തന്നെയാണ് എത്തിച്ചേരുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയുണ്ടായി. പക്ഷേ സാഖ്യയോഗികളാണെങ്കിലും അവർ ഭക്തിയുത സേവനത്തിലേക്ക് അവർ എത്തിച്ചേർന്നില്ലെങ്കിൽ അവർക്കും സമാധാനത്തിൽ അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ജ്ഞാനയോഗമാണെങ്കിലും കർമ്മയോഗമാണെങ്കിലും അഷ്ടാംഗ യോഗമാണെങ്കിലും ഏത് യോഗമാണെങ്കിലും അത് ഭക്തിയിലേക്ക് ചെന്ന് ചേരണം. ഭക്തിയുത സേവനമായിരിക്കണം ലക്ഷ്യം. ഭക്തിയുത സേവനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജ്ഞാനം കരസ്ഥമാക്കുക, കർമ്മം ചെയ്യുക, അഷ്ടാംഗ യോഗം പരിശീലിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് പരമപുരുഷനിലേക്ക് നമ്മളെ എത്തിച്ചേർക്കുന്നു. പക്ഷേ ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി മാത്രം ജ്ഞാനയോഗിയാകുക, അല്ലെങ്കിൽ നിഷ്കാമ കർമ്മയോഗം മാത്രം അനുഷ്ഠിക്കുക, പക്ഷേ ഭഗവാന്റെ സേവകൾ ചെയ്യാതിരിക്കുക, അതൊന്നും തന്നെ നമ്മളെ പരിപൂർണരാക്കുന്നില്ല. കാരണം ഭഗവാനിലേക്ക് ഈ കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ എത്തിക്കുന്നില്ല. ജ്ഞാനയോഗി ജ്ഞാനം കരസ്ഥമാക്കിയാൽ മാത്രം പോരാ. പരമപദം പോകണമെങ്കിൽ, ജീവിതം പരിപൂർണമാകണമെങ്കിൽ ഭഗവാന്റെ സേവകൾ തന്നെ ചെയ്യണം. ഭഗവാൻ 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ. കാരണം ജ്ഞാനി ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ മാത്രമാണ് പരിശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ജ്ഞാനം കരസ്ഥമാക്കിയാലും ജീവിതം പരിപൂർണമാകാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും മനുഷ്യ ജന്മത്തിൽ തന്നെ ജനിക്കേണ്ടി വരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഒരു ഭക്തന്റെ സത്സംഗം ലഭിക്കുകയാണെങ്കിൽ, വാസുദേവ സർവമിതി, ആ വാസുദേവനാണ് എല്ലാം എല്ലാം എന്ന ഭക്തിയിലൂടെ മനസ്സിലാക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് പരിപൂർണതയിലേക്ക് എത്താൻ സാധ്യമാകുകയുള്ളൂ. 6-ാമത്തെ ശ്ലോകത്തിൽ എല്ലാം ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ അത് സന്തോഷത്തിലേക്ക് നയിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തൻ
ചിരേണ, അതാണ് ഭഗവാൻ പറയുന്നത്, വളരെ വേഗത്തിൽ തന്നെ പരമപദം പ്രാപിക്കുന്നു. ഇനി 7 മുതൽ 12 വരെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ആരാണ് നിഷ്കാമ കർമ്മയോഗി? അതായത് പൂർണ്ണമായിട്ടും കർമ്മങ്ങളെല്ലാം തന്നെ ആസക്തിയില്ലാതെ പ്രവർത്തിക്കുക വഴി ആ നിഷ്കാമ കർമ്മയോഗി തന്റെ പരിശുദ്ധിയിലേക്ക് എത്തുന്നു. ആത്മാവിന്റെ പരിശുദ്ധിയിലേക്ക്, അവബോധം പരിശുദ്ധമാക്കാൻ ആ നിഷ്കാമ കർമ്മയോഗിക്ക് സാധിക്കുന്നു. അതുവഴി എന്ത് സംഭവിക്കുന്നു? താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് വരുമ്പോൾ ആ ശരീരത്തിനുള്ളിലാണ് ആ ജീവാത്മാവ് ഉള്ളത് എങ്കിലും എങ്ങനെയാണോ വെള്ളത്തിലിരിക്കുന്ന ഒരു താമരയിലയെ വെള്ളം ഒരിക്കലും നനയ്ക്കാത്തത്, അതുപോലെ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെ ഒന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അതുവഴി ജീവാത്മാവ് പരിശുദ്ധനായിട്ട് തന്നെ ശരീരത്തിനുള്ളിൽ വസിക്കുന്നു. കാരണം ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്കിലും ആ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ടാണ് ജീവാത്മാവിനെ ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കുന്നത്. അപ്പോൾ ശരീരം കർമ്മം ചെയ്യുന്നു, അതിനുശേഷം ഒരായുസ് മുഴുവനും ശരീരം കർമ്മം ചെയ്യുന്നു, ശരീരം അതിനുശേഷം നശിച്ചു പോകുന്നു. അപ്പോൾ നമുക്ക് സംശയം ഉണ്ടാകുന്നത്, കർമ്മം ചെയ്യുന്നത് ശരീരമാണെങ്കിൽ ജീവാത്മാവിനെ എങ്ങനെ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ബാധിക്കുന്നു? ആരാണ് പറയുക അതിനുത്തരം? ശരീരമാണ് കർമ്മം ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ജീവാത്മാവിനെ എങ്ങനെയാണ് ശരീരം ചെയ്യുന്ന കർമ്മങ്ങൾ ബാധിക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയൂ മാതാജി. ജീവാത്മാക്കൾക്ക് ശരീരത്തിന്റെ കർമ്മങ്ങൾക്ക് എല്ലാം തന്നെ ജീവാത്മാവ്, അതായത് ആത്മാവില് വരും ജന്മങ്ങളിലേക്ക് കർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. അതെ, എന്തുകൊണ്ട്? ശരീരമല്ലേ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ജീവാത്മാവിനെ ആ കർമ്മങ്ങൾ എങ്ങനെ ബാധിക്കുന്നു? നശിച്ചു പോകുകയും ചെയ്യുന്നു. കാരണം ശരീരം കർമ്മം ചെയ്യുന്നു, ശരീരം നശിച്ചും പോകുന്നു. പക്ഷേ ജീവാത്മാവിന് പുതിയ ശരീരം ലഭിക്കുന്നു. പക്ഷെ ഈ പഴയ ശരീരത്തിൽ ചെയ്ത കർമ്മങ്ങളെല്ലാം ജീവാത്മാവിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? അല്ല, ബാധിക്കുന്നുണ്ടോ ഇല്ലയോ? ബാധിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട്? അത് ആത്മാവ് ഇൻഡ്യൂസ് പറയൂ. ആത്മാവ് ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ, കർമ്മങ്ങൾ ചെയ്യാൻ ആത്മാവാണല്ലോ പ്രേരിപ്പിക്കുന്നത്. ആത്മാവിന്റെ പ്രേരണ അനുസരിച്ചാണല്ലോ കർമ്മങ്ങൾ ചെയ്യുന്നത്. പുനർജന്മം ഉണ്ടാവുമ്പോഴാണ്. അതെ, പുനർജന്മം എങ്ങനെ ഉണ്ടാകുന്നു അതാണ് ചോദിക്കുന്നത്. കാരണം ആത്മാവിന്റെ ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെയും അടുത്ത ജന്മത്തിലേക്കുള്ള ആഗ്രഹങ്ങൾ, കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ജന്മം ഉണ്ടാകുന്നത്. കർമ്മഫലങ്ങളെല്ലാം അതിന്റെ ഫലം കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നു. അതെ, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മം ചെയ്യുന്നതെല്ലാം ശരീരമാണ്. സ്കൂളിൽ മാത്രമല്ല ഇതൊക്കെ. ബോധത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാല് വ്യത്യാസം മനസ്സിലാക്കുന്നതുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? ശ്രീരഞ്ജിനി മാതാജി കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ശരീരബോധത്തിലാണ്. അതെ, ഉയർന്നു കഴിഞ്ഞാ താൻ ജീവാത്മാവാണ് എന്ന് അറിയുന്നു അല്ലെ. ഞാൻ ശരീരം അല്ല എന്ന് തിരിച്ചറിയണം. ശരീരം കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും താൻ ആരാണ് എന്ന അവബോധം ഉണ്ടാകും. അതെ, കറക്റ്റ്. ശ്രീരഞ്ജിനി മാതാജി കറക്റ്റ് പറഞ്ഞു. കാരണം ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ താൻ സ്വീകരിച്ചിരിക്കുന്ന ഈ ശരീരമാണ് ഞാൻ എന്നുള്ള അവബോധം. അതാണ് മലിനമാക്കപ്പെട്ട അവബോധം, അല്ലെങ്കിൽ മിഥ്യ അഹങ്കാരം എന്നെല്ലാം പറയുന്നത്. കാരണം ജീവാത്മാവിന് ഞാൻ എന്നുള്ള ഒരു വ്യക്തിത്വം ഉണ്ട്. ജീവാത്മാവ് ഒരു വ്യക്തിഗത ആത്മാവാണ്. പക്ഷേ ശരിയായിട്ടുള്ള അതിന്റെ ആധ്യാത്മിക നിലയിൽ ജീവാത്മാവ്, ഞാൻ എന്നുള്ള ജീവാത്മാവ് ഭഗവത് അംശമാണ്, ഭഗവാന്റെ സേവകനാണ് എന്നുള്ള ശരിയായിട്ടുള്ള അവബോധത്തിലാണ്. അതുകൊണ്ട് ജീവാത്മാവ് തന്റെ സ്ഥിതിയെ കുറിച്ച് ബോധവാനായതുകൊണ്ട് ജീവാത്മാവ് എപ്പോഴും പരിശുദ്ധനായിരിക്കും. എന്നാൽ ശരീരത്തിലേക്ക്, ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുന്നു. ഭൗതിക പ്രപഞ്ചം ആ ജീവാത്മാവിന്
ഒരു പ്രത്യേക ശരീരം നൽകുമ്പോൾ, ആ ശരീരത്തിനുള്ളിലേക്ക് ജീവാത്മാവ് പ്രവേശിക്കുമ്പോൾ ആ ജീവാത്മാവിന്റെ തന്റെ സ്വരൂപസ്ഥിതിയെ മറന്നു പോകുന്നു. താൻ ഭഗവത് അംശമാണ് എന്നുള്ള ആ ശരിയായിട്ടുള്ള അവബോധം മറന്ന് താൻ സ്വീകരിച്ചിരിക്കുന്ന ശരീരമാണ് ഞാൻ എന്നുള്ള ശരീരബോധത്തിൽ, മലിനമാക്കപ്പെട്ട അവബോധത്തിൽ, കൂടാതെ മിഥ്യാ അഹങ്കാരം, അതിനെയാണ് മിഥ്യാ അഹങ്കാരം എന്ന് പറയുന്നത്. അതായത് ഞാൻ ഈ സ്വീകരിച്ചിരിക്കുന്ന ശരീരമാണ്. ഏത് ശരീരത്തിലാണോ ഞാൻ, സ്ത്രീയുടെ ശരീരത്തിലോ പുരുഷന്റെ ശരീരത്തിലോ ആനയുടെയോ നായയുടെയോ പൂച്ചയുടെയോ ഏത് ശരീരത്തിലാണോ ജീവാത്മാവ് ഇരിക്കുന്നത്, ആ ശരീരവുമായിട്ട് ജീവാത്മാവ് താതാത്മ്യം പ്രാപിക്കുന്നു. അത് നമ്മളെ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മൾ ശരീരവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. കാരണം എന്റെ ശരീരമാണ് ഇത് എന്ന് നമ്മൾ പറയും. എന്റെ കൈ, നമ്മൾ പറയുന്നത് അങ്ങനെയല്ലേ, എന്റെ കൈക്ക് വേദനിച്ചാൽ എന്റെ കൈ വേദനിക്കുന്നു, അപ്പോൾ ഇതിന്റെ ഉടമസ്ഥൻ ഞാനാണ്, ശരീരം എന്റേതാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നു. അപ്പോൾ ആ അവകാശപ്പെടുന്ന വ്യക്തി വേറെയാണ്. ഞാൻ എന്ന് പറയുന്നത് ആരാണ്? എന്റെ ശരീരം എന്ന് പറയുമ്പോൾ ഞാൻ ഈ ശരീരമല്ല, നമ്മൾ അത് അംഗീകരിക്കുന്നു, ഞാൻ ഈ ശരീരമല്ല. അപ്പോൾ ഞാൻ എന്നുള്ള ഒരു വ്യക്തി ഈ ശരീരത്തിനുള്ളിലുണ്ട്. ആ വ്യക്തിയാണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയും മനസ്സാണ് ചിന്തിക്കുന്നത് എന്ന്. ശരി, പക്ഷെ മനസ്സാണെങ്കിലും അതെല്ലാം തന്നെ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത, എനിക്ക് വേദനിക്കുന്നു, ഞാൻ ഭക്ഷണം കഴിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു, ഇതെന്റെ ശരീരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഈ പേനയെ നമ്മൾ ഞാൻ എന്ന് കരുതുന്നില്ല. കാരണം പക്ഷെ ഇത് എന്റേതാണ് എന്ന് പറയും. കാരണം ഇത് എന്റെ സ്വന്തമാണ്, എന്റെ സ്വന്തം പേനയാണ് ഇത്. പക്ഷെ നമ്മൾ ഈ പേനയുമായിട്ട് താതാത്മ്യം പ്രാപിക്കാത്തത് കൊണ്ട് ഇതൊരു വേറെ വസ്തുവാണ് എന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ നമ്മൾ ശരീരത്തിനെ എന്തുകൊണ്ട് അതേപോലെ കരുതുന്നില്ല? ഇതെന്റെ ശരീരമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഇതെന്റെ കൈയാണ്, ഇതെന്റെ മൂക്കാണ് എന്നെല്ലാം നമ്മൾ പറയും. അപ്പോൾ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തനാണ് ഞാൻ എന്ന് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള അവബോധവുമുണ്ട്. കാരണം ഈ ശരീരം ഊണ് കഴിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ പറയുന്നു ഞാൻ ഊണ് കഴിച്ചു എന്ന്? എന്റെ വയർ നിറഞ്ഞു എന്ന് നമ്മൾ പറയും. എനിക്ക് വളരെയധികം ദുഃഖമുണ്ടായി എന്ന് നമ്മൾ പറയും. ഞാൻ കുളിക്കുന്നു എന്ന് പറയും. ശരീരമല്ലേ കുളിക്കുന്നത്, എന്തുകൊണ്ട് ഞാൻ കുളിച്ചു എന്ന് പറയുന്നു? അതാണ് അവബോധം ശരീരബോധത്തിലാക്കപ്പെടുന്നു എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഈ എങ്ങനെയാണോ ഒരു താമരയില വെള്ളത്തിനുള്ളിലായെങ്കിലും ആ താമരയിലയെ വെള്ളം നനയ്ക്കാത്തത്, അതുപോലെ ജീവാത്മാവ് പരിശുദ്ധനായി കഴിഞ്ഞാൽ ഈ ശരീരത്തിനുള്ളിലാണെങ്കിലും ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഊണ് കഴിക്കുക, ഉറങ്ങുക, കുളിക്കുക, നടക്കുക, അല്ലെങ്കിൽ വഴക്കടിക്കുക, എന്തെല്ലാം ഈ ശരീരം ചെയ്താലും അതിൽ നിന്നെല്ലാം താൻ വ്യത്യസ്തനാണ് എന്നുള്ള അവബോധം ആ ജീവാത്മാവിന് ഉണ്ടാകുന്നു. പിന്നീട് ഒരിക്കലും ആ മനുഷ്യൻ ഇതെന്റെ ശരീരം എന്ന് പറയുന്നില്ല, ഞാനാണ് ഊണ് കഴിച്ചത് എന്ന് വിചാരിക്കുന്നില്ല. കാരണം അവബോധം ചേഞ്ച് ആയി കഴിഞ്ഞു, പരിശുദ്ധമായി കഴിഞ്ഞു. ആ ജീവാത്മാവിന് ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും വേറിട്ട് കാണുവാൻ സാധിക്കുന്നു. ആ അവസ്ഥയിൽ ജീവാത്മാവിന് ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തെല്ലാം ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ സിനിമ തിയേറ്ററിൽ സിനിമ കാണുന്നില്ലേ, അതുപോലെ എന്ന് പറയുന്നു. അതായത് സിനിമ തിയേറ്ററിൽ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് സിനിമ തുടങ്ങുന്നതോടുകൂടി നമ്മളും ആ സ്ക്രീനിൽ നടക്കുന്നതെല്ലാമായിട്ട് നമ്മൾ താതാത്മ്യം പ്രാപിക്കും. കാരണം ആ സ്ക്രീനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ, നമ്മൾ അതിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയാണ് നമ്മൾ ആ സിനിമയുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞ ഇന്റർവെല്ലിന് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞ വഴി നമുക്ക് മനസ്സിലാകുന്നു അത് വേറെ, ഇത് വേറെ. സിനിമയായിരുന്നു ഞാൻ കണ്ടുകൊണ്ടിരുന്നത്, ഞാൻ വേറെ തന്നെയാണ് എന്ന്. അതുപോലെ ജീവാത്മാവ് പരിശുദ്ധനാകുമ്പോൾ ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും വേറിട്ട് കാണുവാൻ സാധിക്കുന്നു. അതാണ് 8-ാമത്തെയും 9-ാമത്തെയും ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ശരീരം
എന്തെല്ലാം ചെയ്യുന്നോ, സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം തന്നെ ഭൗതികമായ ഇന്ദ്രിയങ്ങളാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത് എന്ന് ഉള്ള അറിവ് ജീവാത്മാവിനുണ്ടാകുന്നു. താൻ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്, താൻ ഈ ശരീരമല്ല എന്നുള്ള അവബോധം. അതായത് ഊണ് കഴിക്കുന്നതും ഉറങ്ങുന്നതും കുളിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം തന്നെ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളാണ് എന്നുള്ള അവബോധം ജീവാത്മാവിന് ഉണ്ടാകുന്നു. പക്ഷെ നമ്മൾ ആ നിലയിൽ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. കാരണം ശരീരത്തിന് വയറിന് വിശക്കുമ്പോൾ നമുക്ക് വിശക്കുന്നു എന്ന് നമ്മൾ പറയും. നമ്മൾ വേഗം വേഗം ആഹാരം എടുത്തു, ഞാൻ ഊണ് കഴിച്ചു, എന്റെ വയറ് നിറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങുന്നു, ഞാൻ കുളിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, എന്നോട് അയാൾ ദേഷ്യപ്പെട്ടു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ശരീരബോധത്തിലാണ് എന്ന്. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴികളാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ശുദ്ധ ഭക്തൻ ഇതേപോലെ ദിവ്യ അവബോധം പരിശുദ്ധമാകണം. അല്ലാതെ നമ്മൾ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമായില്ല. ആ ജീവാത്മാവിന്റെ അവബോധം അല്ലെങ്കിൽ ആ ചിന്താശക്തി പരിശുദ്ധമാകണം. അതുകൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള ആ ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവബോധം, ഇതിനു മുൻപ് പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്, അവബോധം വെള്ളം പോലെ ഒരു കലർപ്പും ഇല്ലാത്തതാണ്, പരിശുദ്ധമാണ്. പക്ഷെ ശരീരവുമായിട്ട് ചേരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ശരീരത്തിന്റെ അവബോധത്തിലേക്ക് വരുമ്പോൾ ഈ വെള്ളത്തിലേക്ക് ഏതെങ്കിലും കളർ ചേർത്ത് കഴിഞ്ഞാൽ ആ കളറിലേക്ക് ആ വെള്ളം മാറുന്നത് പോലെ ആ ജീവാത്മാവിന്റെ അവബോധം ആ അവബോധമായിട്ട് മാറുന്നു. അതായത് പല സ്റ്റേജുകളിലുള്ള അവബോധങ്ങളുണ്ട്. ഇപ്പോൾ മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക്, അവരിലെല്ലാം ഉള്ള അവബോധം പൂർണ്ണമായിട്ടും താമസമാണ്. അവർക്ക് വേറെ പ്രകൃതി എങ്ങനെ അവരെ നിയന്ത്രിക്കുന്നുവോ അതുപോലെ മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ മനുഷ്യന് കുറച്ചുകൂടി ഉയർന്ന അവബോധം തന്നിട്ടുണ്ട്. ശരിയേത് തെറ്റേത് എന്ന് വിശകലനം ചെയ്തിട്ട് പ്രവർത്തിക്കാനുള്ള ഒരവബോധമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്റെ മനുഷ്യ ശരീരം എങ്ങനെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കാനുള്ള കഴിവും ഭഗവാൻ തന്നിരിക്കുന്നു. അപ്പോൾ ആ അവബോധം, നമ്മുടെ അവബോധം ഇപ്പോൾ മലിനമാക്കപ്പെട്ടിരിക്കുന്നു, ശരീര അവബോധത്തിലാണ് നമ്മളിപ്പോൾ എന്ന് മനസ്സിലാക്കി ആ അവബോധത്തെ പരിശുദ്ധമാക്കാനുള്ള വഴികൾ അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം മുതലായവയെല്ലാം തന്നെ നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കാൻ, ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴികളാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ കൃഷ്ണാവബോധത്തിലേക്ക്, ശരീരബോധത്തിൽ നിന്ന് പരിശുദ്ധമാകുന്നത് മാത്രമല്ല, കൂടാതെ ഭഗവാന്റെ അംശമാണ് ഞാൻ എന്നുള്ള അവബോധം, കൃഷ്ണ അവബോധം, അതിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ കൃഷ്ണ അവബോധത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ പരിശുദ്ധനായിട്ട് ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവിനെ ശരീരം എന്തെല്ലാം പ്രവർത്തികൾ ചെയ്താലും അത് ബാധിക്കുന്നില്ല. കാരണം അവിടെ ഓൾറെഡി ആ ജീവാത്മാവ് തന്റെ പൊസിഷനെ, തന്റെ സ്വരൂപത്തെ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവബോധം പരിശുദ്ധമായിരിക്കുന്നു. ശരീരം എന്തെല്ലാം ചെയ്താലും അതിൽ ആസക്തി വരുന്നേയില്ല ജീവാത്മാവിന്. അതുകൊണ്ട് പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ നീങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ശരീരം വേറെ, താൻ വേറെ എന്നുള്ള അവബോധമാണ്. അല്ല, ശരീരവും താനും ഒന്നാണ് എന്നുള്ള അവബോധത്തിലാണ് ശരീരം ചെയ്യുന്ന പാപകർമ്മങ്ങളെല്ലാം നമ്മളെ ബാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുറത്തു കടക്കണം നമ്മൾ. അല്ല എന്നുണ്ടെങ്കിൽ ആ ശരീരം ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും താനാണ് ചെയ്യുന്നത് എന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് അതെല്ലാം തന്നെ പുണ്യമായാലും പാപമായാലും എല്ലാം തന്നെ നമ്മളെ ബാധിക്കുന്നു. അതാണ് 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. 12ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്, സ്ഥിരചിത്തനായ ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ
അതിൽപ്പെട്ട് വളയുന്നു. അപ്പോൾ ഭക്തൻ താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു. കാരണം ആ കർമ്മഫലങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കി, കൂടാതെ എല്ലാം തന്നെ ഭഗവാന്റേതായതുകൊണ്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കുന്നു. അതാണ് ശരിയായിട്ടുള്ള കർമ്മമായിട്ട് വരുന്നത്. ആ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കർമ്മത്തിന്റെ ഫലം എല്ലാം ഭഗവാൻ അർപ്പിക്കുന്നു. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മണ്യവാധികാരസ്തേ മാ ഫലേഷു കദാചന. കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അധികാരമുള്ളൂ, കർമ്മഫലത്തിൽ അധികാരമില്ല. അതറിയാവുന്ന ഭക്തൻ കർമ്മം മാത്രം ചെയ്യുന്നു, അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലത്തെ ഭഗവാൻ അർപ്പിക്കുന്നു. അതുകൊണ്ട് സന്തോഷമായിട്ട് വസിക്കുവാൻ സാധിക്കുന്നു. പക്ഷേ ഈശ്വരനിൽ നിന്ന് വേർപെട്ടിരിക്കുന്നവൻ, അതായത് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നവൻ എന്ത് സംഭവിക്കുന്നു? കർമ്മഫലത്തിൽ മുഴുകിപ്പോകുന്നു. അതുകൊണ്ട് വലയുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കർമ്മഫലത്തെ നമ്മൾ ആഗ്രഹിക്കരുത്? അതാണ് നമ്മൾ ലെവൽ 1 പഠിച്ചിട്ടുണ്ട്. മൃഗരാജാവിന്റെ കഥ. മൃഗരാജാവ് ഒരു ഓന്തായിട്ട്, ഒരു പല്ലിയായിട്ട് ഭഗവാൻ കൃഷ്ണന്റെ ദ്വാരകയിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ വീഴുകയാണ് ചെയ്തത്. കാരണം മുൻ ജന്മത്തിൽ താൻ ചെയ്തിട്ടുള്ള ഒരു തെറ്റിൻ മൂലം മൃഗരാജാവ് അദ്ദേഹം കർമ്മം ചെയ്ത്, പുണ്യകർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം സ്വർഗലോകത്തിൽ പോയിട്ട് ഇന്ദ്രിയ സുഖഭോഗങ്ങളായിട്ട് അനുഭവിക്കാനായിട്ട് ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ദിവസവും 1000 പശുക്കളെ അദ്ദേഹം ദാനം ചെയ്യുമായിരുന്നു. 1000 പശുക്കൾ എന്ന് പറഞ്ഞാൽ സാധാരണ പശുക്കളല്ല, പൂർണ്ണമായിട്ടും വെളുത്ത പശുക്കൾ, കൂടാതെ പ്രസവിച്ച് 10 ദിവസത്തിനുള്ളിലുള്ള പശുക്കൾ, കൂടാതെ പശുക്കുട്ടിയും പശുവും ആ പശുവിനെ ഫുള്ള് ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം അണിയിച്ചിട്ടുള്ള പശുക്കളെയാണ് ദാനം ചെയ്യുന്നത്. അതും ആർക്കാണ് ദാനം ചെയ്യുന്നത്? യോഗ്യനായിട്ടുള്ള വ്യക്തിക്ക്. അതായത് പൂർണ്ണമായിട്ടും ബ്രാഹ്മണ വൃത്തി ചെയ്യുന്നവർക്കാണ് ദാനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദാനം പുണ്യകർമ്മത്തെ നമുക്ക് തരുന്നു. അങ്ങനെ അനേകം പുണ്യകർമ്മങ്ങൾ തന്റെ ആയുസ്സിൽ സമ്പാദിച്ചു കഴിഞ്ഞാൽ അത്രയും വർഷങ്ങൾ തനിക്ക് സ്വർഗലോകത്തിൽ വസിക്കാൻ സാധിക്കും എന്നുള്ള ആഗ്രഹം മൂലമാണ് അദ്ദേഹം അങ്ങനെയെല്ലാം ചെയ്തത്. പക്ഷെ ഒരേ ഒരു തെറ്റ് ചെയ്തു പോയി. എന്താണത്? താൻ ഒരു ദിവസം ദാനം ചെയ്ത പശു എന്ത് സംഭവിച്ചു? അത് തിരിച്ച് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക്, ആ പശുവിന്റെ ആ ഗോശാലയിലേക്ക് തന്നെ തിരിച്ചു വന്നു. തലേ ദിവസം ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തതാണ്. പക്ഷെ ആ പശു എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് രാജാവിന്റെ ഗോശാലയിലേക്ക് തിരിച്ചു വന്നു. രാജാവ് ഇതൊന്നും അറിയാതെ പിറ്റേ ദിവസം ആ പശുവിനെ വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്യുന്നു. അപ്പോൾ 2 ബ്രാഹ്മണരും തമ്മിൽ വഴിയിൽ കണ്ടുമുട്ടി. കാരണം ഈ ബ്രാഹ്മണൻ തന്റെ പശുവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു, മറ്റേ ബ്രാഹ്മണൻ, തലേ ദിവസം ദാനം കിട്ടിയ ബ്രാഹ്മണൻ തന്റെ പശുവിനെ അന്വേഷിച്ച് റോട്ടിലേക്ക് വരുന്നു. 2 പേരും കണ്ടുമുട്ടുന്നു. 2 പേരും തമ്മിൽ വഴക്കായി. ഇത് എന്റെ പശുവാണ്, എന്റെ പശുവാണ് എന്ന് വഴക്കാകുന്നു. 2 പേരും രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വന്നു ചേരുന്നു. ഇത് കേട്ടതും രാജാവിന് വളരെ ആധിയായി. കാരണം താൻ ഒരു തെറ്റ് ചെയ്തു. കാരണം ബ്രാഹ്മണ ശാപം എങ്ങാനും ലഭിച്ചു കഴിഞ്ഞാൽ തന്റെ അവസ്ഥ വളരെ ദുരിതമായിരിക്കും. അതുകൊണ്ട് രാജാവ് താൻ അറിയാതെ പറ്റിയ ഒരു പിഴവാണ്, നിങ്ങൾ ചോദിക്കുന്നത് എന്തും ഞാൻ തരാം എന്നെല്ലാം പറഞ്ഞെങ്കിലും ആ ബ്രാഹ്മണർമാർ കേട്ടില്ല. അവർ ആ പശുവിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ ധ്യാനം സ്വീകരിച്ചത് ത്യജിച്ചു കഴിഞ്ഞാൽ അത് ഇനിയും കൂടുതൽ രാജാവിന്റെ തെറ്റുമൂലമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അത് രാജാവിന്റെ പേരിലുള്ള ഒരു കളങ്കമായിട്ട് മാറുന്നു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു പാപകർമ്മത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു പല്ലിയായിട്ട് അനേകം വർഷങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൽ ജീവിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷേ അദ്ദേഹം തന്റെ രാജാവായിരിക്കുന്ന അവസ്ഥയിൽ ആ ഭഗവാനെ സേവിക്കണമെന്നും ഭഗവാനെ നേരിട്ട് കാണണമെന്നുമുള്ള ഒരു അതിയായിട്ടുള്ള ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് സാക്ഷാത് ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തിന്റെ കരങ്ങളാൽ അദ്ദേഹത്തിന്റെ ശാപമോക്ഷം ലഭിക്കുവാനും സാധിച്ചു.
അതാണ് ആ ഭഗവാന്റെ സേവകൾ ചെയ്യണമെന്ന് മനസ്സിൽ ചെറിയൊരു ആഗ്രഹം വന്നാൽ തന്നെ ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എത്ര ചെറിയ സേവയാണെങ്കിൽ കൂടെ അനേകം വലിയ വലിയ ഭയത്തിൽ നിന്ന് പോലും നമ്മളെ അത് മുക്തനാക്കുന്നു. സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. അതാണ് പറയുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ കരസ്പർശം ഏൽക്കുവാനായിട്ട് മൃഗരാജാവിന് സാധിച്ചു. അതുമൂലം അദ്ദേഹത്തിന് ശാപമുക്തി ഉണ്ടാകുന്നു. ഭഗവാനെ നേരിട്ട് കാണുവാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ശാപമുക്തി ഉണ്ടാകുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ആപത്തുകളെല്ലാം നമുക്ക് വന്നു ചേരും. എന്തായാല് കർമ്മഫലം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ എന്നാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് ഭക്തി സേവനം മാത്രമാണ് ആത്മാവിന് മംഗളകരമായ പ്രവർത്തനം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാജാവായിട്ട് ഉണ്ടായിരുന്ന ശരീരത്തിലാണ് ആ രാജാവ് കർമ്മങ്ങളെല്ലാം ചെയ്തത്. പക്ഷേ ആ ജീവാത്മാവിന് ഒരു പല്ലിയുടെ ശരീരത്തിലേക്ക് വരേണ്ടി വന്നു. അപ്പോൾ ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തന്നെ അനുഭവിക്കുന്നത് ജീവാത്മാവാണ് എന്ന് നമുക്കിവിടെ വ്യക്തമാകുന്നില്ലേ? കാരണം രാജാവിന്റെ ശരീരത്തിലായിരുന്നു ജീവാത്മാവ് ഇതിനു മുന്നേ. ആ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തത്. നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തത് ആ ശരീരമാണ്. പക്ഷേ ആ ശരീരം ചെയ്ത ഒരു തെറ്റ് മൂലം, ഒരു പിഴവ് മൂലം ആ കർമ്മഫലവും ജീവാത്മാവിനെ ഏറ്റെടുക്കേണ്ടി വന്നു. ജീവാത്മാവ് ഒരു പല്ലിയുടെ ശരീരമാണ് അടുത്ത ജന്മത്തിൽ ലഭിച്ചത്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ശരീരബോധത്തിലായാൽ, രണ്ടാമത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം കർമ്മഫലം ഇച്ഛിച്ചുകൊണ്ടായാൽ അതിന്റെ എല്ലാം ഫലം അനുഭവിക്കുന്നത് ഉള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവാണ്. അതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ മുക്തരാകണം. അതിനു വേണ്ടിയിട്ടാണ് ജ്ഞാനം, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ, അറിവ് സമ്പാദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള അറിവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രം ചെയ്ത് നമുക്ക് തെറ്റായ പ്രവർത്തനത്തെ ഇല്ലാതാക്കാം. അതുകൊണ്ട് ഭഗവാൻ ഇനി 3 കർത്താക്കളെ പറഞ്ഞു തരുന്നു. നമ്മൾ ശരീരബോധത്തിൽ ഉള്ളപ്പോൾ 3 തരത്തിലുള്ള കർത്താക്കളുണ്ട് എന്ന്. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും സ്വയമേവ ഭൗതിക പ്രകൃതിയുടെ കർത്താവ്, 1-ാമത്തെ കർത്താവാണ് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ വഴി നിർവഹിക്കുന്നു എന്ന് അറിയുന്ന ജീവജാലം, ജീവാത്മാവാണ് 2-ാമത്തെ കർത്താവ്. ആ പ്രവർത്തനങ്ങൾക്ക് പരമാത്മാവ് 3-ാമത്തെ കർത്താവ്. പരമാത്മാവിൽ നിന്ന് അനുവാദം ലഭിച്ച ശേഷം എന്നുള്ള ആ അറിവിലൂടെ ജ്ഞാനോദയം നേടുന്നു. അപ്പോൾ 3 കർത്താക്കളുണ്ട്. ആരൊക്കെയാണ്? ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും, ശാരീരികമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം തന്നെ ചെയ്യിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ്. അത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ജീവാത്മാവ് ഒരു കർമ്മവും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല. എങ്കിലും ശരീരബോധത്തിലാകുമ്പോൾ ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ജീവാത്മാവിന് അനുഭവിക്കേണ്ടി വരുന്നു. വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവാത്മാവ് എങ്ങനെ 2-ാമത്തെ കർത്താവാകുന്നു? ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ ജീവാത്മാവ് ഇവിടേക്ക് വന്നു ചേർന്നത്. കാരണം ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാവ് എങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു ചേർന്നു? ജീവാത്മാവിന്റെ ആഗ്രഹം. തനിക്കും ഭഗവാനെ പോലെ തന്നെ ഭോക്താവാകണം, എൻജോയർ ആകണം, എല്ലാം എനിക്കും അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം. ആ ആഗ്രഹം മൂലം ജീവാത്മാവിന് പ്രത്യേക ഒരു ലോകം ഭഗവാൻ തന്നുവിട്ടതാണ്. അതായത് ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനാണ് എല്ലാ ആരെല്ലാം എന്തെല്ലാം പ്രവർത്തികൾ, സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ അതിന്റെ എല്ലാം ഭോക്താവ് ഭഗവാനാണ്. പക്ഷെ ഏതെങ്കിലും ഒരു ജീവാത്മാവിന് തനിക്കും ഇതേപോലെ ഭഗവാനെ പോലെ എല്ലാം ആസ്വദിക്കണം, അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ, അങ്ങനെയുള്ള ആഗ്രഹം ആ ആധ്യാത്മിക പ്രകൃതിയുടെ സമതുലിതാവസ്ഥയെ ഇല്ലാതാക്കുന്നു. കാരണം ഒരു ജീവാത്മാവിന് മനസ്സിൽ ആഗ്രഹം വന്നാൽ മതി, ഭഗവാൻ മാത്രം എന്തുകൊണ്ട് ഭോക്താവ്, എല്ലാവരും ഭഗവാനെ സേവിക്കുന്നു, പക്ഷെ എനിക്കും ഭഗവാനെ പോലെ എല്ലാം അനുഭവിക്കണം
എന്നുള്ള ഒരു ആഗ്രഹം വരുമ്പോൾ അവിടെ മനസ്സിൽ, ആ ജീവാത്മാവിന്റെ മനസ്സിൽ ഭഗവാനോടുള്ള ഭക്തിക്ക് കളങ്കം വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാക്കൾക്ക് എന്ത് ചെയ്യുന്നു? ഭഗവാൻ അവരുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട്, അവർക്ക് സ്വയമേവ എല്ലാം അനുഭവിക്കാനായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ലോകം, അതായത് ഈ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ച് നൽകിയിരിക്കുന്നു. ഇവിടെ ജീവാത്മാവാണ് വിഭു അല്ലെങ്കിൽ യജമാനൻ. അതായത് നമ്മുടെ ശരീരത്തിന്റെ യജമാനൻ ജീവാത്മാവാണ്. അപ്പോൾ ഈ ശരീരം, ജീവാത്മാവ് സ്വയം ഇവിടെ, പക്ഷേ ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോൾ തന്റെ സ്വരൂപത്തെ സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് ജീവാത്മാവിന് സ്വയം ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പ്രത്യേകമായ ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. അതായത് ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം അനുഭവിക്കാൻ തക്കവണ്ണമുള്ള പ്രത്യേകമായിട്ടുള്ള ശരീരങ്ങൾ ഭൗതിക പ്രകൃതി ജീവാത്മാവിന് അനുവദിക്കുന്നു. ആ ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്നതെല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള വ്യാമോഹത്തിലാണ് ജീവാത്മാവ്. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ ഉള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ജ്ഞാനം എന്നുള്ളത് എന്താണ്? ശരീരമല്ല, ജീവാത്മാവല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നമ്മൾ പക്ഷേ വിചാരിക്കുന്നത്, നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന്. വാസ്തവത്തിലുള്ള അറിവ്, ശരിയായിട്ടുള്ള ജ്ഞാനം എന്നുള്ളത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ശരീരത്തെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ആ ഒരു അറിവിലേക്ക്, ജ്ഞാനത്തിലേക്ക് നമ്മൾ ഉയരണം. ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ് അത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, പരമാത്മാവ്, 3 പേരെയും കുറിച്ചുള്ള ആ 3 പേരും ഈ ശരീരത്തിനുള്ളിൽ എന്തെല്ലാമാണ് ചെയ്യുന്നത്, എങ്ങനെ, ആരാണ് കർമ്മം ചെയ്യുന്നത്, ആരാണ് കർത്താവ്, ആരാണ് അനുഭവിക്കുന്നത്? 3 കർത്താവിനെ വീക്ഷണകോണിൽ അറിയുന്നതിലൂടെയുള്ള ജ്ഞാനോദയം. ഒന്ന് ജീവാത്മാവ്, രണ്ടാമത്തേത് ഭൗതിക പ്രകൃതി, മൂന്നാമത്തേത് പരമാത്മാവ്. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. അതാണ് ജീവാത്മാവ്. എന്താണ് ജീവാത്മാവ് ചെയ്യുന്നത്? ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. വാസ്തവത്തിൽ ജീവാത്മാവ് ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നുമില്ല, സ്വയം പ്രവർത്തികൾ ചെയ്യുന്നുമില്ല, കർമ്മം ഉണ്ടാക്കുന്നുമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ. ഈ ഒരു അറിവ് നമ്മിൽ ഉണ്ടാകണം. കാരണം നമ്മൾ ഇവിടെ ശരീരബോധത്തിൽ എന്താണ് ചിന്തിക്കുന്നത്? ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എന്റെ ശരീരം, അതുകൊണ്ട് ഇതെല്ലാം എനിക്ക് അനുഭവിക്കണം, കർമ്മം ചെയ്യുന്നതെല്ലാം എന്റെ ഈ ശരീരം, ഞാൻ ചിന്തിക്കുന്നത് ഞാൻ, എന്റെ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നു. അങ്ങനെയെല്ലാം നമ്മൾ മിഥ്യ അഹംഭാവത്തിൽ നമ്മൾ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ ശരീരമാണ് പ്രവർത്തിക്കുന്നത്. എങ്കിലും ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു? ആ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ. വാസ്തവത്തിൽ ജീവാത്മാവ് തന്റെ ശരീരത്തിനുള്ളിൽ, അതായത് ഇവിടെ പറയുന്ന ജീവാത്മാവ് ദിവ്യമായിട്ടുള്ള അവബോധം ലഭിച്ച ജീവാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. 9 വാതിലുകളുള്ള പുരം എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിന് 9 വാതിലുകളുണ്ട് എന്ന് പറയുന്നു. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവാത്മാവ് വെറുതെ ഇരിക്കുകയാണ്. ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. 9 വാതിലുകളുള്ള പുരത്തിൽ ജീവാത്മാവ് വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ശരീരത്തെ താൻ എന്ന് തെറ്റിദ്ധരിച്ച് കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുകയോ ചെയ്യിക്കാതിരിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ജീവാത്മാവിനെ കർമ്മഫലങ്ങൾ ബാധിക്കാതിരിക്കേണ്ടതാണ്. എന്നാൽ ശരീരബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് ജീവാത്മാവിനെ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങൾ ബാധിക്കുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള അറിവ്. ഈ അറിവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴിയെ നമ്മൾ ആലോചിക്കും, അല്ലെ? ശരിയായിട്ട് നമ്മൾ തെറ്റല്ലേ ചെയ്യുന്നത്?
കാരണം ഞാൻ എന്നുള്ള ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഈ ശരീരത്തിനുള്ളിൽ വെറുതെ വസിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ശരീരം തെറ്റായി ചിന്തിക്കുന്നു, തെറ്റായി പ്രവർത്തിക്കുന്നു. പക്ഷേ ജീവാത്മാവ് ഞാനാണ് ഈ ശരീരം എന്നുള്ള അവബോധത്തിലായിപ്പോയി. ആ അവബോധത്തെ നമ്മൾ മാറ്റണം. അപ്പോൾ എങ്ങനെയാണിത് സാധിക്കുന്നത്? ഒരാൾ തങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കുമ്പോൾ അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം നമ്മൾ അതിനെ തിരസ്കരിക്കുന്നു. അതായത് തനിക്ക് അതെല്ലാം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമില്ലാതെ നിഷ്കാമനായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ശരീരത്തിനുള്ളിലാണെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇനിയപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആരാണ് എല്ലാം ചെയ്യുന്നത്? ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. അപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഇതെന്റെ ശരീരമാണ്. അപ്പോൾ ഞാൻ എന്നുള്ള ജീവാത്മാവാണ് ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് ജീവാത്മാവിനെ ഇവിടെ പ്രഭുഃ എന്ന് വിളിച്ചിരിക്കുന്നു. പ്രഭുവാണ്, അതായത് ഈ ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. ആ ജീവാത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോൾ സത്വം, രജസ്, തമസ് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ അവയുടെ നിർബന്ധത്തിന് വഴങ്ങി ശരീരം ഓരോ പ്രവൃത്തികളും ചെയ്യുന്നു. പക്ഷേ ഞാൻ ഈ ശരീരം എന്നുള്ള അവബോധത്തിൽ ഇരിക്കുന്ന ജീവാത്മാവ് ആ കർമ്മഫലത്തെ എല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ശരിക്കും പ്രവർത്തികൾ ചെയ്യുന്നത് ശരീരമാണ്. ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് ഈ 3 ഗുണങ്ങളാണ്. ജീവാത്മാവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്കിലും ശരീരബോധത്തിലായതുകൊണ്ട് ആ പാവം ജീവാത്മാവിന് ആ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങൾ അനേക ജന്മങ്ങളിലായിട്ട് പുതിയ പുതിയ ശരീരത്തിലായി കൊണ്ടിട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ കൺമുന്നിൽ എത്രമാത്രം കഷ്ടതകൾ അനുഭവിക്കുന്ന മൃഗങ്ങളെയും പക്ഷികളെയും മനുഷ്യരെ തന്നെ, അംഗവൈകല്യമുള്ളവർ, പല വിധത്തിൽ രോഗങ്ങൾ ബാധിച്ചവർ, അങ്ങനെ ഏതെല്ലാം വിധത്തിലുള്ള ശരീരങ്ങളെ കാണുന്നുണ്ട്. അതിനുള്ളിലെല്ലാം ഓരോ ജീവാത്മാവില്ലേ? അപ്പോൾ ആ മുൻ ജന്മത്തിൽ ആ ശരീരം ചെയ്ത ആ പാപത്തിന്റെ കർമ്മഫലങ്ങളെല്ലാം ആ ജീവാത്മാവ് ഇങ്ങനെയുള്ള ഓരോ ശരീരത്തിൽ പ്രവേശിച്ച് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. കാരണം താൻ ഈ ശരീരമാണ് എന്നുള്ള തെറ്റായ അവബോധം കാരണം. അപ്പോൾ അതിൽ നിന്ന് മുക്തി നേടണം. നമ്മൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കണം. അപ്പോൾ ഒന്നാമത്തെ കർത്താവ് ത്രിഗുണങ്ങളുടെ മൂലമുള്ള ഭൗതിക പ്രകൃതി. രണ്ടാമത്തെ കർത്താവാണ് ജീവാത്മാവ്. കാരണം ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരമാണ് ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ജീവാത്മാവ് ആഗ്രഹിക്കുന്നുണ്ട് തനിക്ക് ഇതെല്ലാം അനുഭവിക്കണമെന്ന്. അതുകൊണ്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. പക്ഷേ മൂന്നാമത്തെ ആളാണ് പരമാത്മാവ്. പരമാത്മാവാണെങ്കിലോ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പോൾ ജീവാത്മാവിനെ അജ്ഞാനം ബാധിച്ചിരിക്കുന്നു. തന്റെ യഥാർത്ഥ സ്വരൂപത്തെ ജീവാത്മാവ് മറന്നിരിക്കുന്നു. താൻ സ്വീകരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള മിഥ്യ അവബോധത്തിലാണ് ജീവാത്മാവ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥ ജീവാത്മാവിന് വരുന്നത്. ജീവാത്മാവ് വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും തന്റേതായിട്ട് കരുതുന്നു. അതുകൊണ്ട് ഇവിടെ പറയുന്നു, പരമാത്മാവും ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആ ശരീരം ചെയ്യുന്ന ഒരു പുണ്യപാപ കർമ്മങ്ങളെയും ഏൽക്കുന്നില്ല. പക്ഷേ എങ്കിലും ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരുന്നത് ഭഗവാനാണ് എന്നും ഇവിടെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിലായിട്ട്. സ്മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ
ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. ശരീരസ്ഥനാകുന്ന കാലത്തോളം താൻ അതിന്റെ ഉടമയാണ് എന്ന് ജീവന് തോന്നും. വാസ്തവത്തിൽ അവൻ അതിന്റെ ഉടമയോ അത് ചെയ്യുന്ന കർമ്മങ്ങളുടെയും അനുഭവിക്കുന്ന ഫലങ്ങളുടെയും നിയന്താവോ അല്ല. ജീവാത്മാവ് ഒന്നും തന്നെയല്ല. വ്യാമോഹത്തിൽ പെടുകയാണ് ചെയ്യുന്നത് ജീവാത്മാവ്. ഈ ശരീരം ലഭിക്കുമ്പോൾ ഞാനാണ് ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ എന്നുള്ള മിഥ്യ അവബോധം ഉണ്ടാകുന്നു. അതാണ് എല്ലാത്തിനും കാരണം. വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും തന്നെയല്ല. ജീവാത്മാവ് ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു. അപ്പോൾ മൂന്ന് കർത്താവും അവർ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ജ്ഞാനം ഉദയം ആയി കഴിഞ്ഞു എന്ന്. ഭൗതിക പ്രകൃതി എല്ലാം ചെയ്യുന്നു, പക്ഷേ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഭൗതിക പ്രകൃതി. നമ്മളത് മുൻപ് പഠിച്ചിട്ടുണ്ട്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യിക്കുന്നത്. മൂന്നാമത്തെ കർത്താവാണ് പരമാത്മാവ്. പരമാത്മാവ് ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിൽ ഭഗവാൻ ഇടപെടുന്നില്ല. പക്ഷേ ഭഗവാൻ അനുമതിദായകനാണ്. കാരണം ജീവാത്മാവിന് ഒരു പ്രത്യേക ആഗ്രഹം ഉണ്ടാകുമ്പോൾ ഈ ശരീരത്തിനുള്ളിൽ ആ ആഗ്രഹം സാധിപ്പിക്കാൻ ജീവാത്മാവിന് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് പരമാത്മാവ് നോക്കുന്നു. യോഗ്യതയുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ടുള്ള അനുമതി ഭഗവാൻ നൽകുന്നു. അനുമതി നൽകിക്കഴിഞ്ഞാൽ ആ ശരീരം വഴി ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നതാരാണ്? ഈ 3 ഗുണങ്ങൾ, ഭൗതിക പ്രകൃതി. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജീവജാലങ്ങൾ അർഹിക്കുന്നത് പോലെ ഭഗവാൻ ഈ ആഗ്രഹങ്ങളെ അനുവദിക്കുന്നു. തുടർന്ന് ഗുണങ്ങൾ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഇതാണ് ശരിയായിട്ടുള്ള സാത്വികമായിട്ടുള്ള ജ്ഞാനം. അതായത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ജീവാത്മാവാണ് ഫസ്റ്റ് കർത്താവ്. ജീവാത്മാവിന് ഒരാഗ്രഹം വരുന്നു. ആ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് ഭൗതിക പ്രകൃതി എന്ത് ചെയ്യുന്നു? ശരീരം വഴി ആ ആഗ്രഹം സാധിപ്പിച്ചു തരുന്നു. പക്ഷെ അതിന് പുറകിൽ ഭഗവാന്റെ അനുമതി വേണം. ഭഗവാനാണ് നോൽക്കുന്നത്. എന്ത്? ജീവാത്മാവിന് ഈ പ്രത്യേക ശരീരത്തിൽ ആ ആഗ്രഹം സാധിപ്പിക്കാനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് ഭഗവാൻ നോക്കി ഭഗവാൻ അതിന് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം വഴി ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുന്നത് ഈ 3 ഗുണങ്ങൾ. പക്ഷേ ഇതിനെല്ലാം പുറകിൽ എന്താണ്? ജീവാത്മാവിന്റെ അജ്ഞാനം, വ്യാമോഹം. താൻ ഈ ശരീരമാണ് എന്നുള്ള വ്യാമോഹമാണ് ഇതിനെല്ലാത്തിനും കാരണം. പക്ഷേ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള വഴി. അപ്പോൾ ആരൊക്കെയാണ് കർത്താവ്? പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. അപ്പോൾ പരമാത്മാവിനെ പറയുന്നത് ഉപദൃഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വര. പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട് ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ എല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന അനുമതിദായകനും കൂടാതെ ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെയെല്ലാം വീക്ഷിക്കുന്ന വിറ്റ്നസ് ചെയ്യുന്ന ഒരു ഉപദൃഷ്ടാവും ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അനുമതിദായകനും വീക്ഷകനുമാണ് പരമാത്മാവ്. അപ്പോൾ പക്ഷേ ഭഗവാൻ നോക്കുന്നു, ഈ ആഗ്രഹം സഫലമാകാൻ ജീവാത്മാവ് അർഹനാണോ? അർഹനാണ് എന്നുണ്ടെങ്കിൽ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാൽ, സാത്വികം, രാജസികം, താമസികം എന്നീ ഗുണങ്ങളാൽ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു, നിറവേറ്റുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ നടക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ജീവാത്മാവും പരമാത്മാവും ശാശ്വതമാണ്. ജീവാത്മാവും അതിന്റെ സ്വരൂപസ്ഥിതിയിൽ ആനന്ദകരനാണ്. എന്നാൽ മായയുടെ അധീനത്താൽ എന്ത് സംഭവിക്കുന്നു? കഷ്ടപ്പെടുന്നു. എന്നാൽ പരമാത്മാവ് ഒരിക്കലും ആ മായയ്ക്ക് അധീനനാകുന്നില്ല. അധീനനാണ് മായയ്ക്കും. ആ മായയെ നിയന്ത്രിക്കുന്നവനാണ് പരമാത്മാവ്. അതുകൊണ്ട് എല്ലായ്പ്പോഴും ആ ഗുണങ്ങളെ മറികടന്ന് ആനന്ദകരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു.
ജീവാത്മാവ് ഒരു ശരീരത്തെ മാത്രമേ അറിയുന്നുള്ളൂ, എന്നാൽ പരമാത്മാവ് എല്ലാ ശരീരങ്ങളെയും അറിയുന്നു. ജീവാത്മാവ് അണുവാണ്, ഭഗവാൻ വിഭു സർവജ്ഞൻ. ജീവാത്മാവിന് ആഗ്രഹിക്കുന്നതിന് ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പരമാത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. കാരണം ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പൂർണ്ണമായിട്ടും ബന്ധനത്തിലാണ്. കാരണം സ്വയം ഒന്നും ചെയ്യാനുള്ള കഴിവ് ജീവാത്മാവിനില്ല. അതുകൊണ്ടാണ് ജീവാത്മാവ് ഭഗവത് അംശമായതുകൊണ്ട്, ഭഗവാൻ നമ്മളുടെ എല്ലാം പിതാവായതുകൊണ്ട് നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ സ്വതന്ത്രമായിട്ട് ഒന്നും ചെയ്യാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് പരമാത്മാവ് എന്ത് ചെയ്യുന്നു? ഈ ജീവാത്മാവ് എത്രമാത്രം ശരീരങ്ങൾ എടുക്കുന്നുണ്ടോ ആ ശരീരത്തിലെല്ലാം തന്നെ അദ്ദേഹവും നമ്മോടൊപ്പം വരുന്നു. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ജീവാത്മാവിന് തന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാൻ സാധ്യമല്ല. കാരണം പരമാത്മാവിന്റെ അനുമതിയില്ലാതെ ഭൗതിക പ്രകൃതി ഒന്നും തന്നെ ചെയ്യില്ല. അതുകൊണ്ട് ആ ജീവാത്മാവിനെ സഹായിക്കുവാൻ ഓരോ ശരീരത്തിലും പരമാത്മാവ് അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നു. ഉത്തമ പ്രകൃതി എന്ന നിലയിൽ ജീവാത്മാവ് ജ്ഞാന സമ്പൂർണനാണ്. പരിമിതമായ കഴിവ് കാരണം അവനെ എപ്പോഴും അജ്ഞത ആവരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഭഗവാൻ സർവശക്തനാണ്, എന്നാൽ ജീവാത്മാവ് അങ്ങനെയല്ല. ഭഗവാൻ വിഭുവായിരിക്കുമ്പോൾ ജീവാത്മാവ് വെറും അണു മാത്രമാണ്. ജീവാത്മാവായതുകൊണ്ട് അവന് സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. അപ്രകാരമുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി സർവശക്തനായ ഭഗവാന് മാത്രമേ സാധിച്ചു കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ജീവാത്മാവ് സ്വന്തം ആഗ്രഹങ്ങളാൽ പരിഭ്രാന്തനാകുമ്പോൾ ഭഗവാൻ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് സഹായിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ജീവിതത്തിൽ എത്രമാത്രം ആഗ്രഹങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം ഭഗവാൻ നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുന്നുള്ളൂ. നമുക്ക് ഈ ജന്മത്തിൽ എന്തെല്ലാം അനുഭവിക്കാൻ യോഗ്യതയുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെ ഭഗവാൻ സാധിപ്പിച്ചു തരുന്നു. അപ്പോൾ ഭഗവാന്റെ അനുമതിയില്ലാതെ ഇവിടെ ഒന്നും തന്നെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ സ്വയം ആ മിഥ്യ അഹങ്കാരത്തിൽ പെട്ടു പോകരുത്. ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ കർത്തൃത്വവും കൂടാതെ ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശ ബോധവും ഭഗവാൻ തുടക്കത്തിലെ പറയുന്നത് ഇതിനെ രണ്ടിനെയും നമ്മൾ ഇല്ലാതാക്കണം. കർമ്മം ചെയ്യുന്നത് ഞാനാണ്, കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടത് ഞാനാണ് എന്നുള്ള ആ രണ്ട് മിഥ്യാഹങ്കാരങ്ങളെയും നമ്മൾ ഇല്ലാതാക്കണം. എങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് ആ സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ ജീവാത്മാവിന്റെ മോചനത്തിന് സാധ്യമാകുകയുള്ളൂ എന്ന് പറയുന്നത്. ഇനി അങ്ങനെ ഈ ജ്ഞാനത്തെ നമ്മൾ എങ്ങനെ കരസ്ഥമാക്കാൻ സാധിക്കുന്നു? ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി അജ്ഞാനം നീങ്ങി ജ്ഞാനം പ്രകാശം വരുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ജ്ഞാനേന തൂ തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ എപ്പോഴാണോ നമ്മൾ ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള അവബോധം ഉണ്ടാകുന്നത്, ശരീരബോധത്തിൽ നിന്ന് നമ്മൾ എപ്പോൾ പുറത്തു കടക്കുന്നുവോ അപ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ എങ്ങനെയാണോ അന്ധകാരം ഇല്ലാതെയാകുന്നത്, അതുപോലെ ആ ശരീരബോധത്തിൽ നിന്ന് അജ്ഞാനത്തിൽ നിന്ന് നമ്മൾ മോചിതരാകുന്നു. ആ ആധ്യാത്മിക ജ്ഞാനം നമ്മളെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ആ അറിവ് നമ്മിൽ പ്രകാശമാനമാക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരാൾ സ്വയം കൃഷ്ണന് സമർപ്പിതനാകുമ്പോഴാണ് പരിപൂർണ ജ്ഞാനം ഉദിക്കുന്നത്. ബഹുനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ. അനേകം ജന്മങ്ങൾക്ക് ശേഷം പരിപൂർണ ജ്ഞാനം നേടിയ ജീവൻ കൃഷ്ണന് സ്വയം സമർപ്പിതനാകുമ്പോൾ അഥവാ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായി തീരും. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ് എന്നുള്ള അവബോധത്തിൽ നമ്മൾ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നു. പക്ഷേ പരിശുദ്ധനായി കഴിഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുമ്പോൾ താൻ ഈ ശരീരമല്ല, ജീവാത്മാവാണ്, അതും ഭഗവാന്റെ അംശമാണ് എന്നുള്ള യഥാർത്ഥ ജ്ഞാനത്തിന്റെ പ്രകാശം നമ്മിൽ വെളിവാകുന്നു എന്നാണ് പറയുന്നത്.
ആ അവസ്ഥയിൽ നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാന്റെ സേവനമാണ് നമ്മുടെ കർത്തവ്യം, ധർമ്മം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അതാണ് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം. അതിലേക്ക് എങ്ങനെയാണ് ഉയരുന്നത്? അതാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാ തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ, അതായത് കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അങ്ങനെ ഭക്തിപൂർവം തന്റെ ബോധം പരമാത്മാവിൽ ഉറപ്പിക്കുകയും ഭൗതികമായി സമതുലിതമായിരിക്കുകയും ചെയ്യുന്ന ഒരാൾ സമീപ ഭാവിയിൽ മുക്തി നേടുന്നു. അതായത് നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം തന്നെ ഭഗവാനിൽ ഉറപ്പിക്കുക, എന്നിട്ട് ഭഗവത് അംശമാണ് നമ്മൾ എന്നുള്ള അവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. ആ ഒരവസ്ഥയിൽ നമുക്ക് എല്ലാ സംശയങ്ങളും നീങ്ങുന്നു. ഭൗതികതയെ കുറിച്ച്, നമ്മളെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് ഉള്ള എല്ലാ തെറ്റിദ്ധാരണകളും നീങ്ങി നമ്മൾ ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിലൂടെ നമുക്ക് മുന്നേറുവാൻ സാധിക്കുന്നു. അങ്ങനെ മുക്തിമാർഗത്തിൽ, അതായത് ഭൗതികതയിൽ നിന്നും ഉയർന്ന ആധ്യാത്മികതയിലേക്ക്, മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക് ആ ജീവാത്മാവിന് കടക്കുവാൻ സാധിക്കുന്നു. പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ ഒരാൾക്ക് അതീന്ദ്രിയമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും. ജ്ഞാനോദയം പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് അതീന്ദ്രിയത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭഗവാനിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കുന്നു. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവും എല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, അഥവാ ആരാണോ തികച്ചും കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത്, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പരിപൂർണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് നാമാചാര്യ ഹരിദാസ് ഠാക്കൂറാണ്. അദ്ദേഹം ഒരു ദിവസം 3 ലക്ഷത്തോളം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമെന്ന്, സദാസമയവും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു നാമാചാര്യ എന്നുള്ള നാമം കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് ആ പരിപൂർണതയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ആ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം അങ്ങനെ നമുക്ക് കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആ ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയിൽ നിറഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നു. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനീചൈവ ശപാതേച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം ശരീരബോധത്തിലല്ല പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്, ആത്മീയ തലത്തിലായിരിക്കും. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അതിലെല്ലാത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട് എന്നുള്ള അറിവ്, ആ ജ്ഞാനം അദ്ദേഹത്തിൽ ഉള്ളത് കൊണ്ട് ശാരീരികമായിട്ടുള്ള എല്ലാ വ്യത്യാസങ്ങളെയും അങ്ങനെയുള്ള ഭക്തന്മാർ മറക്കുന്നു. അവർ അതിനെ കാണുന്നില്ല. ഒരു പശുവിനും ആനയ്ക്കും ഒരു നായയ്ക്കും ശാരീരികമായിട്ട് അനേകം വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ അത് ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്നത് ഭഗവാനും ഭഗവത് അംശമായ ജീവാത്മാവുമാണ് എന്നുള്ള ആ ദൃഷ്ടികോണിലൂടെയാണ് പിന്നീട് അദ്ദേഹം നോക്കുന്നത് എല്ലാവരെയും. ഒരിക്കലും ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ അല്ല പിന്നീട് ഭക്തന്മാർ മറ്റുള്ളവരെ കാണുന്നത്. കാരണം അവർ പൂർണ്ണമായിട്ടും ആ ശരീരബോധത്തിൽ നിന്ന് ഉയർന്നത് കൊണ്ട് മറ്റുള്ള ജീവജാലങ്ങളെയും ആധ്യാത്മികമായിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ പരമാത്മാവിനെ എല്ലാ ശരീരത്തിലും കാണുവാൻ സാധിക്കുന്നത് കൊണ്ട് അവർ സമഭാവനയോടുകൂടി എല്ലാവരെയും കാണുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.
ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ അവന്റെ ബുദ്ധി, മനസ്സ്, വിശ്വാസം, അഭയം എന്നിവ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ഭഗവാനിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. 3 കർത്താവിനെ കുറിച്ച് അറിവുള്ളതിനാൽ അവൻ സംശയത്തിൽ നിന്ന് മുക്തനാണ്. 3 കർത്താക്കൾ, അതായത് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ശരീരം അത് ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. പരമാത്മാവ് ആ ആഗ്രഹത്തെ സാധിപ്പിക്കാനായിട്ട് അനുമതി നൽകുന്നു. ഇങ്ങനെയുള്ള 3 കർത്താക്കളെ കുറിച്ചുള്ള അറിവ്, അതുകൊണ്ട് എല്ലാ സംശയത്തിൽ നിന്നും ആ ഭക്തൻ മുക്തനാണ് എന്ന്. പരമാത്മാവ് അനുവദനീയമാണെന്നും എന്നാൽ നിഷ്പക്ഷമാണെന്നും അദ്ദേഹം കാണുന്നു. അതായത് ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്ക് പരമാത്മാവ് അനുമതി നൽകുന്നുണ്ടെങ്കിലും അതിന്റെ കർമ്മഫലം അനുഭവിക്കുന്നതെല്ലാം ജീവാത്മാവാണ്. പരമാത്മാവ് അതിലൊന്നിലും ഇടപെടുന്നില്ല. കാരണം അദ്ദേഹം ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്, പക്ഷെ ജീവാത്മാവ് അതനുസരിക്കാൻ കേൾക്കുന്നില്ല. അതുകൊണ്ട് വ്യാമോഹത്തിൽ പെടുന്നത് കൊണ്ടാണ് ജീവാത്മാവിന് ഇങ്ങനെയുള്ള കഷ്ടതകൾ ഉണ്ടാകുന്നത്. അല്ലാതെ പരമാത്മാവ് അനുമതി നൽകുന്നുണ്ടെങ്കിൽ പരമാത്മാവിനെ ഇതെല്ലാം ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹം നിഷ്പക്ഷനാണ്. അദ്ദേഹം ആർക്കും ഒന്നും തന്നെ പക്ഷപാതപരമായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല. ഭഗവാൻ ഈ ശരീരത്തിലെ അല്ല എന്ന്, ഈ ശരീരത്തിന്റെ എല്ലാ ജ്ഞാനവും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനവും ഉള്ളതിനാൽ അവൻ തുല്യ ദർശനത്തോടെ കാണുന്നു. അതായത് താൻ ഈ ശരീരമല്ല എന്ന ജ്ഞാനം, അതായത് നമ്മൾ ഭക്തൻ വിചാരിക്കുന്നത് താൻ ആത്മാവാണ് എന്നുള്ള അവബോധത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ പരമാത്മാവിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള ജ്ഞാനവും ഉള്ളത് കൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും സമദർശനത്തോടു കൂടി കാണുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അതുകൊണ്ട് അവരെ 19ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അതുകൊണ്ട് അവർ ബ്രഹ്മഭൂതസ്ഥരാണ് എന്ന് പറയുന്നു. ഇഹൈവ തൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പോൾ ആ ഭൗതികതയെ മറികടന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആധ്യാത്മികതയെ പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ജീവാത്മാവ് ബ്രഹ്മപദം പൂകിയിരിക്കുന്നു. താൻ അഹം ബ്രഹ്മാസ്മി എന്നുള്ള അവബോധത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ആധ്യാത്മികനാണ് എന്നുള്ള അവബോധം. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരാണ്, ഭഗവാനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞവരാണ് എന്നാണ് അർത്ഥമായിട്ടുള്ളത്. അങ്ങനെയുള്ളവർ മുക്തിയെ പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധ അവസ്ഥയിൽ നിന്ന് മുക്തനാകുന്നു. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. അപ്പോൾ ബ്രഹ്മപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ താൻ ഭഗവതംശമായ ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ ജീവാത്മാവിന് ഭൗതിക ശരീരം ലഭിക്കുന്നില്ല. അദ്ദേഹം ആധ്യാത്മികതയിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. മുക്തനായിട്ടുള്ള അവസ്ഥയാണ് അത്. ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിൽ കൂടെ മുക്തമായിട്ടുള്ള അവസ്ഥ, പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്നും മറികടന്ന അവസ്ഥ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു മുക്തനായിട്ടുള്ള ഒരാളുടെ പെരുമാറ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുക്തനായിട്ടുള്ള ഒരാൾ, അദ്ദേഹം ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല. കാരണം ആനന്ദം, ദുഃഖം മുതലായവയെല്ലാം തന്നെ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ്. അത് മുക്താവസ്ഥയിൽ എത്തിയ ജീവാത്മാവിനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അങ്ങനെ അസംഭ്രാന്തനായിരിക്കുന്നു, ഒന്നിലും സംഭ്രാന്തനാകുന്നില്ല. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തനായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തെ ഭൗതിക അധീതൻ എന്ന് വിളിക്കുന്നു. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നില്ല. അയാൾ സമാധി പൂണ്ട്
ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അതായത് സ്വന്തം ആത്മാവിൽ ആനന്ദം കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അദ്ദേഹം ഒരിക്കലും അധപ്പതിക്കുന്നുമില്ല. ഇവിടെ വീണ്ടും ആ നാമാചാര്യ ഹരിദാസ് ഠാക്കൂറിന്റെ കഥയാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഭൗതികമായിട്ടുള്ള ആ മായ പ്രലോഭിപ്പിക്കാൻ നോക്കിയെങ്കിലും ഒരു സ്ത്രീ രൂപത്തിൽ വന്നിട്ട് ആ ഹരിദാസ് ഠാക്കൂറിനെ ആ മായ പ്രലോഭിപ്പിക്കാൻ നോക്കുന്നു. പക്ഷെ എങ്കിലും അദ്ദേഹം പൂർണ്ണമായിട്ടും ആത്മസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു അണുവിട പോലും അദ്ദേഹത്തിന്റെ ആ ആത്മീയ സ്ഥിതിയിൽ നിന്ന് കുലുക്കുവാനായിട്ട് മായയ്ക്ക് സാധിച്ചില്ല. കാരണം അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വേശ്യയുടെ രൂപം പൂണ്ടിട്ട് മായ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പറയുന്നു, എനിക്ക് അങ്ങയോടൊപ്പം കഴിയണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ പറയുന്നു, ഞാൻ ദിവസവും എന്റെ ഇന്നത്തെ ഹരിനാമ സങ്കീർത്തനം കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഒരുപാട് ജപിച്ച് തീർക്കാനുണ്ട്. നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കൂ, ഞാൻ എന്റെ ജപം കഴിഞ്ഞാൽ നിങ്ങളെ വിളിക്കാം എന്ന് പറയുന്നു. എന്നിട്ട് ഹരിദാസ് ഠാക്കൂർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചുകൊണ്ടേയിരുന്നു. നേരം പുലരാൻ പോയപ്പോൾ ഈ സ്ത്രീ പെട്ടെന്ന് പരിഭ്രാന്തയായി. ഈ സ്ത്രീ പൊയ്ക്കളഞ്ഞു അവിടെ നിന്ന്. പക്ഷേ അന്ന് വൈകുന്നേരം വീണ്ടും അവർ വരുന്നു. അങ്ങനെ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഹരിദാസ് ഠാക്കൂറിന്റെ വീട്ടിലേക്ക് ആ വേശ്യ വരുന്നു. പക്ഷേ ആ സ്ത്രീയുടെ ഒരു പ്രലോഭനം ഉണ്ടായിട്ടും ഹരിദാസ് ഠാക്കൂർ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്റെ ആത്മീയ സ്വഭാവത്തെ മനസ്സിലാക്കാൻ സാധിച്ചത് കൊണ്ട് അദ്ദേഹത്തെ ഒരു തരി പോലും ഇളക്കാനായിട്ട് ആ സ്ത്രീക്ക് സാധിച്ചില്ല. അവസാനം ആ സ്ത്രീ ഹരിദാസ് ഠാക്കൂറിന്റെ ശിഷ്യയായിട്ട് മാറുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം എനിക്കും ഉപദേശിച്ചു തരണം എന്ന് അവർ പറയുന്നു. അതാണ് പറയുന്നത്, അങ്ങനെയുള്ള ആത്മസ്ഥിതിയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിച്ചാൽ ഭൗതികമായിട്ടുള്ള ഒരു പ്രലോഭനവും നമ്മളെ പിന്നീട് ബാധിക്കുന്നില്ല. അങ്ങനെ ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്തഃ കൗന്തേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അതായത് ഭൗതികമായിട്ടുള്ള സുഖവും ദുഃഖവും എല്ലാം തന്നെ ശാരീരികമാണ്. ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾ മൂലമാണ് നമ്മൾ അവ അനുഭവിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ 5 ഇന്ദ്രിയങ്ങൾ, ആ യൂട്യൂബ് കാണൂ കേട്ടോ പ്രഭുജി. 5 ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവ 5 മൂലമുണ്ടാകുന്ന നമുക്ക് അനുഭവപ്പെടുന്ന സുഖ ദുഃഖങ്ങളെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് കണ്ണിന് പ്രകാശത്തെ സ്വീകരിക്കാൻ കഴിയുന്നു. അതുവഴി ഈയാമ്പാറ്റകൾ അങ്ങനെ പ്രകാശം തേടി നടന്ന് അവസാനം ആ ഇന്ദ്രിയങ്ങളുടെ ആസക്തി മൂലം നോട്ടമായിട്ടുള്ള അല്ലെങ്കിൽ വീക്ഷണത്തിന്റെ ആസക്തി മൂലമാണ് ഈയാമ്പാറ്റകൾ തീ കണ്ടാലും അതുങ്ങൾക്ക് ആസക്തിയാണ്, അത് പ്രകാശമാണ് എന്ന് മനസ്സിലാക്കി അതിലേക്ക് പോയിട്ട് അവ പിന്നീട് മരിച്ചു പോകുന്നു. അപ്പോൾ ആ സുഖത്തിനും ദുഃഖവും അതിന് ആദിയും അവസാനവും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് ചെവി. മാനിന് ആ ചെവി എന്നുള്ള ഇന്ദ്രിയം വളരെയധികം ശക്തിയുള്ളതാണ്. അതായത് മാനിനെ പിടിക്കാനായിട്ട് ഈ വേട്ടക്കാർ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അവർ ഓടക്കുഴൽ ഊതുന്നു. ആ ഓടക്കുഴലിന്റെ നാദം മാനിന് വളരെയധികം ഇഷ്ടമാണത്രേ. അപ്പോൾ ആ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ട് മാൻ അതിൽ ലയിച്ചു നിൽക്കുമ്പോൾ വേടന്മാർ അതിനെ പിടികൂടുന്നു. അപ്പോൾ ആ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ആസ്വദിക്കാനായിട്ട് ആഗ്രഹമുള്ളത് കൊണ്ടാണ് മാൻ ഇങ്ങനെയുള്ള അപകടത്തിൽ പെടുന്നത്. അതുപോലെ ആനകളെ പിടിക്കുന്നത്, പിടിയാനകളെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ഈ ആനയെ തൊടിവിച്ച് ആനയുമായിട്ട് ഉരുമ്മി അങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് പിടിയാനകളെ കൊണ്ട് വലിയ ആണാനകളെ ആകർഷിച്ച് കൊണ്ടുവരുന്നിട്ട് ആ കുഴിയിലേക്ക് വീഴ്ത്തുന്നത്. അപ്പോൾ അത് ത്വക്ക് സംബന്ധമായിട്ടുള്ള
ആ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് ആന ഇങ്ങനെ അപകടത്തിൽപ്പെടുന്നത്. അതുപോലെ വണ്ട് താമരയുടെ സുഗന്ധം നുകരാൻ, ആ സുഗന്ധം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ട് താമരയുടെ ഉള്ളിൽ പോയിരിക്കുന്നത്. പക്ഷേ സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ താമര കൂമ്പിപ്പോകുന്നു, അതിനുള്ളിൽ പെട്ടിട്ട് വണ്ട് മരിച്ചു പോകുന്നു. അപ്പോൾ അത് എന്താണത്? മൂക്ക്, ആ ഘ്രാണം, സുഗന്ധം നുകരാൻ വേണ്ടിയിട്ട് പോയിട്ട് അത് അവസാനം അതിന്റെ ആ ഇന്ദ്രിയ സുഖം അതിനെ ആപത്തിൽപ്പെടുത്തുന്നു. അതുപോലെ മീൻ, മത്സ്യം ആ നാവിന്റെ വിശപ്പ് മൂലമാണ്, പക്ഷെ ആ നാവിന്റെ രുചി കൊണ്ടാണ് മത്സ്യം ആ ഇരയെ പിടിക്കാൻ വേണ്ടി പോയിട്ട് അവസാനം മത്സ്യവും അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ നമ്മളെ അപകടത്തിൽപ്പെടുത്തുന്നു. അതെല്ലാം തന്നെ ശാരീരികമാണ് എന്ന് മനസ്സിലാക്കി ആ ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ആസക്തിയെ നമ്മൾ ഇല്ലാതാക്കുവാനായിട്ട് നോക്കണം. അങ്ങനെ ബുദ്ധിമാന്മാർ അതിൽ സന്തോഷം കൊള്ളുന്നില്ല. കാരണം അവർക്ക് അതിന്റെ ശരിയായിട്ടുള്ള അറിവുള്ളത് കൊണ്ട് ഇതെല്ലാം തന്നെ ഭൗതികമാണ്, നശ്വരമാണ്, ക്ഷണികമാണ്, ഇതിലൊന്നിലും തന്നെ കാര്യമില്ല. ശാശ്വതമായിട്ടുള്ളതും ആനന്ദജനകമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനേക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നു. ശക്നോതി ഹൈവയഃ സോഢും പ്രാക്ഷരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സ സുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പോൾ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ആ ശ്രമം നടത്തിയിരിക്കണം. ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പരിശുദ്ധനായി ആത്മീയതയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. യോന്ത സുഖോന്തരാ രാമസ്തഥാന്തർ ജ്യോതിരേവയഃ സ യോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോതി ഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പോൾ എത്ര കാലം നമ്മൾ ഈ നിയന്ത്രണത്തിൽ ഇരിക്കണം? എത്ര കാലം ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കുവാൻ പരിശ്രമിക്കണം? എത്ര കാലം നമ്മൾ പരിശുദ്ധരായിട്ടിരിക്കണം? മരണം വരെ എന്നാണ് പറയുന്നത്. ശരീരം ത്യജിക്കുന്നത് വരെ നമ്മൾ ഇങ്ങനെ കൺട്രോൾഡ് ആയിട്ടിരിക്കണം. നമ്മൾ ആ കൺട്രോളിന് അല്ലെങ്കിൽ നിയന്ത്രണത്തെ നമ്മൾ ഒരിക്കലും അലസമാക്കരുത്. എല്ലായ്പ്പോഴും ജാഗരൂകരായിട്ടിരിക്കണം നമ്മൾ. അങ്ങനെയാണെങ്കിൽ മരണസമയത്തും നമ്മൾ ആ പരിശുദ്ധമായ ആ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് മരണത്തോടുകൂടി ആ ജീവാത്മാവിന് ബ്രഹ്മപദം പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ഇന്ദ്രിയ പ്രേരണകൾ സഹിക്കാനുള്ള ശക്തി എവിടെ നിന്ന് ലഭിക്കും? അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ ജീവാത്മാവിന് ആ ആത്മീയതയിലേക്ക് ഉയരുവാൻ എങ്ങനെ സാധിക്കും? അതാണ് 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണ കൽമഷാഃ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോൾ ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ ആധ്യാത്മികതയെ പ്രാപിക്കുവാനായിട്ടുള്ള വഴികളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദ്വന്ദ്ങ്ങളെ നമ്മൾ ഇല്ലാതാക്കണം. മനസ്സ് ആത്മാവിൽ തന്നെ വ്യാപരിക്കണം. അതായത് മനസ്സ് ഭൗതികമായ ഒന്നിലും ആകർഷിതമാകാൻ പാടില്ല. കൂടാതെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ആത്മീയമായിട്ടുള്ള ഉപദേശങ്ങളെ പങ്കിട്ട് കൊടുക്കണം. കാരണം എല്ലാവരും തന്നെ ഭഗവത് അംശമാണ്, ഭഗവാന്റെ മക്കളാണ്. അപ്പോൾ നമ്മൾ സ്വയം സ്വാർത്ഥരാകരുത്. നമ്മൾ ഈ അതീന്ദ്രിയമായിട്ടുള്ള ആ ജ്ഞാനത്തെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ മാത്രം ബ്രഹ്മനിർവാണം പൂക്കിയാൽ മതിയോ? പോരാ, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ സന്ദേശം, ഭഗവാന്റെ ഉപദേശങ്ങളെ എത്തിക്കാനായിട്ട് പരിശ്രമിക്കണം. എല്ലാവരെയും
സഹായിക്കാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെയുള്ള ബുദ്ധിമാന്മാരായിട്ടുള്ള ഭക്തന്മാർ അവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. അതുകൂടാതെ അവർക്ക് അവസാനം ആ ബ്രഹ്മനിർവാണത്തെ അല്ലെങ്കിൽ ആധ്യാത്മികതയെ അവർക്ക് പ്രാപിക്കാനും സാധിക്കുന്നു. അപ്പോൾ ശരിയായിട്ടും ആ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ഭക്തന്മാരാണ് എന്ന് പറയുന്നു. കാരണം അവരുടെ ഉപദേശങ്ങൾ, അവരുടെ സഹായം മൂലം എത്രമാത്രം ജനങ്ങളാണ് ശാശ്വതമായിട്ടുള്ള അറിവിനെ കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഭക്തൻ മംഗളൂർ ഇസ്കോണിന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ മൂലം എത്ര പേർക്ക് ആ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ചു. അല്ലാതെ നമ്മൾ നശ്വരമായിട്ടുള്ള ഒരു നേരത്തെ ഊണ്, ഒരു നേരത്തെ വസ്ത്രങ്ങൾ, അങ്ങനെ നമ്മൾ ആ ഒരു സമൂഹത്തിലെ പാവപ്പെട്ടവർക്ക് അങ്ങനെ എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം നശ്വരമാണ്. അത് ജീവാത്മാവിന്റെ ഉയർച്ചയിലേക്ക് സഹായിക്കുന്നില്ല. അപ്പോൾ ജീവാത്മാവിന് ഇങ്ങനെ ക്ലേശങ്ങൾ വരാനുള്ള കാരണം ആ ജീവാത്മാവ് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മറന്നു പോയത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവർക്ക് ശാശ്വതമായിട്ടുള്ള ക്ലേശത്തിൽ നിന്നുള്ള മോചനമാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതിനുള്ള അറിവാണ് നമ്മൾ പങ്കിടേണ്ടത്. അതാണ് ശരിയായിട്ടുള്ള ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാർ സദാസമയവും ഭഗവാന്റെ ഓർമ്മയിലിരിക്കുന്നു. അതുകൊണ്ട് അവർ ഒരിക്കലും അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ഇന്ദ്രിയങ്ങൾ എപ്പോഴും നിയന്ത്രണ വിധേയമായിരിക്കും. അവർക്ക് മരണം വരെ അങ്ങനെയുള്ള ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിധിതാത്മനാം. അങ്ങനെ കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആത്മാവിന്റെ ആ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മരണസമയത്ത് അവർക്കും ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ പരമപദ പ്രാപ്തി ലഭിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത 2 ശ്ലോകങ്ങൾ ആറാമത്തെ അധ്യായത്തിൻ്റെതാണ്. അത് അടുത്ത ആഴ്ചയിൽ നമുക്ക് പഠിക്കാം. അതായത് എങ്ങനെ ആ യോഗി, അഷ്ടാംഗ യോഗി എങ്ങനെയാണ് പരമപദം പോകുന്നത് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിം ഋച്ഛതി. അങ്ങനെ തികഞ്ഞ കൃഷ്ണാവബോധത്തിലുള്ള, പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു ഭക്തൻ ഭഗവാനെ ശരിയായിട്ട് മനസ്സിലാക്കുന്നത് കൊണ്ട്, ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയത് കൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ശാന്തി, ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുമ്പോൾ പൂർണ്ണ ശാന്തി ലഭിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തെ വിട്ടുകഴിഞ്ഞാൽ, അതായത് ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പരമപദ പ്രാപ്തിയും ലഭിക്കുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം എന്താണ്? ഭോക്താരം യജ്ഞതപസാം, എല്ലാത്തിന്റെയും, യജ്ഞങ്ങളുടെയും തപസ്സിന്റെയും എല്ലാം ഭോക്താവ് അല്ലെങ്കിൽ ആസ്വാദകൻ അദ്ദേഹമാണ്. സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിന്റെയും ഉടമസ്ഥൻ അല്ലെങ്കിൽ ഈശ്വരൻ അദ്ദേഹമാണ്. കൂടാതെ സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്ത്. നമ്മൾ നേരത്തെ പറഞ്ഞു, പരമാത്മാവായിട്ട് അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അനേക ആദി ആയിട്ടുള്ള അദ്ദേഹരുടെ എല്ലാ ശരീരങ്ങളിലും, ജീവജാലങ്ങൾ എത്ര കാലമായിട്ട് പല പല ശരീരങ്ങൾ എടുത്തിട്ടുണ്ട്, എല്ലാ ശരീരത്തിലും അദ്ദേഹം പരമാത്മാവായിട്ട് ഒരുമിച്ച് വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആലോചിക്കേണ്ടത്, നമുക്കിപ്പോൾ ഒരു 100 വയസ്സ് ആയുസ്സുണ്ടെങ്കിൽ ആ 100 വർഷവും പരമാത്മാവ് ജീവാത്മാവിനോടൊപ്പം ആ ശരീരത്തിൽ വസിക്കുന്നുണ്ട്. അതുപോലെ വൃക്ഷങ്ങൾ ആയിരക്കണക്കിന് വയസ്സുള്ള വർഷങ്ങൾ ജീവിക്കുന്ന വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷത്തിലും ആ ജീവാത്മാവ് അതിന്റെ കർമ്മഫലം അനുഭവിക്കുന്നു, ശരിയാണ്. പക്ഷെ പരമാത്മാവോ, അദ്ദേഹവും ആ ജീവാത്മാവിനോടൊപ്പം അത്രയും വർഷങ്ങൾ, ആ ജീവാത്മാവ് ആ ശരീരം വിടുന്നത് വരെ ആ ജീവാത്മാവിനോടൊപ്പം ഭഗവാനും ആ ശരീരത്തിൽ വസിക്കുന്നു. ആലോചിച്ചു നോക്കൂ. അപ്പോൾ അദ്ദേഹം ശരിയായിട്ടുള്ള സുഹൃത്ത് എന്നുള്ളത് ആ ഭഗവാനാണ് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹമാണ് ജീവാത്മാവിന്റെ അഭ്യുദയകാംക്ഷി. ആ ജീവാത്മാവിനോടുള്ള കരുണ മൂലം അദ്ദേഹം ആ ജീവാത്മാവിനോടൊപ്പം വസിക്കുന്നു. കാരണം അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ ജീവാത്മാവ് നിസ്സഹായനാണ് എന്ന്.
ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാവ് നിസ്സഹായനായതുകൊണ്ടാണ് ഭഗവാൻ ആ ജീവാത്മാവിനോടൊപ്പം എല്ലാ ശരീരത്തിലേക്കും ഒരുമിച്ച് പോകുന്നത്. കാരണം ജീവാത്മാവിന് സ്വയം ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പൂർണ്ണമായിട്ടും നിസ്സഹായരാണ് നമ്മൾ. ഭഗവാന്റെ ശക്തി ഇല്ലാതെ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല എന്ന് നമുക്കറിഞ്ഞുകൂടാ, പക്ഷെ ഭഗവാൻ അറിയാം. അതുകൊണ്ട് ആ ജീവാത്മാവിനെ സഹായിക്കാൻ അദ്ദേഹവും ഒരുമിച്ച് വരുന്നു. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ വിട്ടിട്ട് വന്നു. ഭഗവാൻ എന്ത് കാര്യം? നമ്മുടെ തന്നിഷ്ടപ്രകാരമാണ് നമ്മൾ വന്നത്. നമ്മൾ അനുഭവിക്കട്ടെ എന്ന് വെച്ചിട്ട് ഭഗവാൻ നമ്മളെ കഴിയൊഴിയുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ കരുണാമയനാണ്, ഭക്തവത്സലനാണ് എന്നെല്ലാം നമ്മൾ പറയുന്നത്. കാരണം ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടുന്നില്ല. നമ്മൾ അദ്ദേഹത്തെ മറന്നാലും നമ്മൾ അദ്ദേഹത്തെ മറന്നുകൊണ്ടല്ലേ ഇപ്പോൾ ജീവിക്കുന്നത്. ശരീരബോധത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ശരീരമാണ് പ്രധാനം. ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ മറക്കുന്നു. പക്ഷേ ഭഗവാൻ നമ്മളെ മറക്കുന്നില്ല. നമ്മോടൊപ്പം എല്ലാ ശരീരത്തിലും അദ്ദേഹം ഒരുമിച്ച് വരുന്നു. അദ്ദേഹം നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം ആ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെല്ലാം ഉപദേശങ്ങളെല്ലാം തന്നിരിക്കുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു വഴി സ്വീകരിച്ച് അദ്ദേഹത്തെ പ്രാപിക്കുക. അതിനു വേണ്ടിയിട്ട് ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, അതുകൂടാതെ അനേകം ഗ്രന്ഥങ്ങൾ, ഭാഗവതം, ഭഗവത്ഗീത, പിന്നെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ എന്തെല്ലാം തന്നിരിക്കുന്നു. എല്ലാം വായിച്ച് ഭഗവാനെ മനസ്സിലാക്കി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, ഭഗവാനിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിയായിട്ടുള്ള പിതാവ് അദ്ദേഹം മാത്രമല്ലേ. അദ്ദേഹം ഒരിക്കലും സ്വാർത്ഥനല്ല. എന്നാൽ നമ്മൾ മാതാപിതാക്കന്മാരോ നമ്മൾ ചിലപ്പോൾ സ്വാർത്ഥരാകില്ലേ. കുട്ടികൾ വഴക്കിട്ട് പോയി കഴിഞ്ഞാൽ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വിടും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. നമ്മൾ ഭഗവാനെ വിട്ടു വന്നാലും അദ്ദേഹം നമ്മോടൊപ്പം, അദ്ദേഹത്തിന് നമ്മുടെ സുഹൃത്തായിട്ട് നമ്മളെ നേർവഴി കാണിച്ചുകൊണ്ട് അദ്ദേഹം നമ്മോടൊപ്പം വരുന്നു. നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹം വന്നാൽ മതി, ഭഗവാനെ അറിയണം, ഭഗവാനെ സേവിക്കണം, ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരു ഗുരുവിനെ നമുക്ക് വേണം എന്നുള്ള മനസ്സിൽ ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ ആ ഭഗവാൻ ഉടനടി അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരുന്നു. അത് എത്രയോ പേർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എത്രമാത്രം ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് സാധിച്ചു. എന്തെങ്ങനെ സാധിച്ചു? എന്തുകൊണ്ട് സാധിച്ചു? ആ ഭഗവാന്റെ അനുഗ്രഹമാണ്. അദ്ദേഹം അതിന് നമ്മുടെ ആഗ്രഹത്തെ അദ്ദേഹം സാധിപ്പിച്ചു തരുന്നു. എസ്പെഷ്യലി ഭഗവാനെ അറിയാനാണ് നമ്മുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ വളരെ വേഗം അദ്ദേഹം അത് സാധിപ്പിച്ചു തരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ നമ്മുടെ സുഹൃത്താണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഭൗതിക ക്ലേശങ്ങളെല്ലാം ഇല്ലാതായി നമുക്ക് സമാധാനം, ശാന്തി നേടാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ ഭക്തി യോഗത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഉപദേശങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് തന്നത്. അതായത് കർമ്മയോഗത്തിലൂടെ പരിശുദ്ധരാകുക, എന്നിട്ട് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ പരമപദം എങ്ങനെ പോകാൻ സാധിക്കും എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നത്. ഇനി 6ാമത്തെ അധ്യായത്തിൽ കർമ്മയോഗം കഴിഞ്ഞ് അഷ്ടാംഗയോഗം, അതായത് പരമാത്മാ സാക്ഷാത്കാരം, ധ്യാന യോഗത്തിലൂടെ പരമാത്മാവിനെ എങ്ങനെ സാക്ഷാത്കരിക്കാം. അപ്പോൾ പരമസത്യത്തെ നമ്മൾ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞില്ലേ. എന്തൊക്കെയാണത്? 3 വിധം. പരമസത്യത്തെ 3 വിധത്തിൽ എങ്ങനെ സാക്ഷാത്കരിക്കുന്നു? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പോൾ ബ്രഹ്മനിർവാണത്തെ കുറിച്ചാണ് ഈ 3 അധ്യായത്തിലൂടെ. കർമ്മയോഗത്തിലൂടെ പരിശുദ്ധി നേടുക, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക, എന്നിട്ട് കൃഷ്ണാവബോധത്തിലൂടെ ആധ്യാത്മികതയിലേക്ക് ഉയരുക, ബ്രഹ്മനിർവാണം. ഇനി അടുത്ത സ്റ്റെപ്പ് പരമാത്മ സാക്ഷാത്കാരം. അതാണ് 6ാമത്തെ അധ്യായത്തിൽ. ധ്യാന യോഗത്തിലൂടെ പരമാത്മാവിനെ എങ്ങനെ സാക്ഷാത്കരിക്കാം. അത് കഴിഞ്ഞാൽ ഭക്തി യോഗത്തിലൂടെ ഭഗവാനെ നേരിട്ട് പ്രാപിക്കുന്നത് എങ്ങനെ, അതാണ് 7ാമത്തെ അധ്യായം മുതൽ പറയുന്നത്.
ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ അടുത്ത ആഴ്ച